AKG വിട്ടു പിരിഞ്ഞ് 40 ആണ്ട് പിന്നിടുമ്പോഴും അദ്ദേഹം ഉയർത്തിയ മുദ്രാവാക്യങ്ങളും ആശയങ്ങളും ഇന്നും കേരള ജനത നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നു. അടിച്ചമർത്തപ്പെട്ടവന്റെ അവകാശങ്ങൾക്കായി നെഞ്ചു വിരിച്ച് പോരാടിയ ജനനായകന് ജനഹൃദയങ്ങളിൽ ഇന്നും ജീവിക്കുന്നു. AKG വിട്ടുപിരിഞ്ഞിട്ട് 40 ആണ്ട്. കണ്ണൂർ പെരളശ്ശേരിയിൽ ഒരു നൂറ്റാണ്ട് മുമ്പ് ജനിച്ച ആയില്യത്ത് കുറ്റിയേരി ഗോപാലൻ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ അമൃത്വം നേടിയ AKG എന്ന ത്രയാക്ഷരിയായി മാറിയതിന്റെ പാഠം ദേശീയ ചരിത്രത്തിന്റെ ഭാഗമാണ്. അയിത്തത്തിനും അനാചാരങ്ങൾക്കുമെതിരെ പോരാടി നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പാതയിലൂടെ സഞ്ചരിച്ച AKG 1931 ഗുരുവായൂരിൽ നടന്ന സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകി. 1936 മലബാറിൽ നിന്ന് മദ്രാസിലേക്ക് പട്ടിണിജാഥ നടത്തി കർഷക ജനതയെ അവകാശബോധമുള്ളവരാക്കി. പിണറായിയിൽ പാറപ്പുറത്ത് നടന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രഥമ സമ്മേളനത്തിലും AKG നിർണായക പങ്കുവഹിച്ചു. പിന്നീട് നിരവധി പ്രക്ഷോഭങ്ങൾ, ജയിൽവാസം, ജയിൽ ചാട്ടം, പോരാട്ടങ്ങൾ. രാജ്യം സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന പുലരിയിലും AKG തടവറയിൽ. പുഴുക്കളെ പോലെ ഇഴഞ്ഞു നീങ്ങിയ മനുഷ്യജന്മങ്ങൾക്ക് അവകാശബോധം പകർന്ന് നട്ടെല്ല് നിവർത്തി നിൽക്കാനുള്ള കരുത്തുണ്ടാക്കിയത് AKG പോലുള്ള പടനായകരുടെ നേതൃത്വം ഒന്നുകൊണ്ട് മാത്രം. 1952 നടന്ന പ്രഥമ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച AKG പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവായി. ദരിദ്രജനലക്ഷങ്ങളുടെ ദുരിതവും കണ്ണീരും പാർലമെന്റിന്റെ അകത്തളങ്ങളിൽ ചലനമുണ്ടാക്കിയത് AKG പ്രസംഗങ്ങളിലൂടെയാണ്. അമരാവതിയിലും മുടവൻമുകളിലും ഗുജറാത്തിലും പാവപ്പെട്ട തൊഴിലാളികളുടെയും കർഷകന്റെയും കണ്ണീര് വീണുകുതിർന്ന മണ്ണിലുമെല്ലാം AKG ഒരു പ്രകാശനാളം പോലെ കടന്നെത്തി. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി കോൺഗ്രസിലും തുടർന്ന് സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളിലുമായി പ്രവർത്തിച്ച AKG വ്യക്തിജീവിതം കരുപിടിപ്പിച്ചത് സിദ്ധാന്തപരമായ വായനയിലും പഠിപ്പിലും മാത്രമായിരുന്നില്ല. ഒളിവും അറസ്റ്റും മർദ്ദനവും ജയിൽവാസവും ജനങ്ങൾക്കിടയിലെ പ്രവർത്തനവും AKG ജീവിതത്തിന്റെ ഭാഗമായ പരിശീലനമായിരുന്നു. പാവങ്ങളുടെ ജീവിതമായിരുന്നു ഈ ജനനായകന്റെ യഥാർത്ഥ സർവകലാശാല. അതുകൊണ്ടാണ് മരണം വരിച്ച 4 ദശകങ്ങൾ പിന്നിടുമ്പോഴും AKG എന്ന ത്രയാക്ഷരി ജനങ്ങളിൽ ആവേശവും ഊർജവുമായി നിലകൊള്ളുന്നത്. ന്യൂസ് ഡെസ്ക്.